ശബരിമല സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന ഭക്തരെ കടത്തിവിടുന്നതിനെ ചൊല്ലി ദേവസ്വം ബോർഡും പോലീസുമായുള്ള തർക്കം രൂക്ഷമായി. സന്നിധാനത്ത് ജോലി ചെയ്യുന്ന ദേവസ്വം സുരക്ഷാ ജീവനക്കാരിൽ ചിലർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും തീർത്ഥാടകരോട് മോശമായി പെരുമാറുന്നെന്നും പോലീസ് സ്പെഷ്യൽ ഓഫീസറായിരുന്ന രാഹുൽ ആർ നായർ DGP റിപ്പോർട്ട് നൽകി. അതേസമയം പോലീസിന്റെ ആരോപണങ്ങൾ ദേവസ്വം ബോർഡ് തള്ളി. ക്യൂ സംവിധാനം ഒഴിവാക്കി ദർശനത്തിന് ആളുകളെ കൊണ്ടുവരുന്നതിനെ ചൊല്ലിയാണ് ദേവസ്വം ബോർഡും പോലീസുമായുള്ള തർക്കം. കഴിഞ്ഞ ദിവസം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ബന്ധുവിനെ ദർശനത്തിന് കടത്തിവിടുന്നതിനെ ചൊല്ലി ദേവസ്വം സുരക്ഷാ ജീവനക്കാരനും പോലീസ് ഉദ്യോഗസ്ഥനുമായി തർക്കമുണ്ടായി. ഇതേ തുടർന്ന് ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സ്പെഷ്യൽ ഓഫീസറായിരുന്ന രാഹുൽ ആർ നായർ പോലീസ് ഇന്റലിജൻസിന് നിർദ്ദേശം നൽകി. ജീവനക്കാരിൽ ചിലർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായെന്നും ഇവരെ അതീവ സുരക്ഷാ മേഖലയായ സോപാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നുമാണ് സ്പെഷ്യൽ ഓഫീസർ DGP നൽകിയ റിപ്പോർട്ട്. എന്നാൽ സന്നിധാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അമിത അധികാരം ഉപയോഗിക്കുന്നുവെന്നാണ് ദേവസ്വം ബോർഡിന്റെ വാദം. എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ അത് പോകുന്നത് ശരിയല്ല. ശബരിമലയിൽ ഇപ്പോൾ എല്ലാവരും സഹകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആ ഒരു അന്തരീക്ഷം തുടരണം. പോലീസ് ക്ലിയറൻസ് അടക്കം എല്ലാ സുരക്ഷാ പരിശോധനകളും കഴിഞ്ഞാണ് ജീവനക്കാരെ സന്നിധാനത്ത് നിയോഗിക്കുന്നത്. ദേവസ്വം വിജിലൻസും പരിശോധനകൾ നടത്തുന്നുണ്ട്. മുൻ സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ട് പൂർണ്ണമായി തള്ളുകയാണ് ദേവസ്വം ബോർഡ്. അതേസമയം പോലീസുമായുള്ള തർക്കത്തിൽ ദേവസ്വം മന്ത്രിയെ നേരത്തെ തന്നെ ബോർഡ് അതൃപ്തി അറിയിച്ചിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് സന്നിധാനം.